ഹായ് ഡിയർ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാൻ ഇന്നിവിടെ മാങ്ങ കൊണ്ടുള്ള ഒരു ഉണ്ണിയപ്പമായിട്ടാണ് വന്നിട്ടുള്ളത്. അതിനായിട്ട് ഒരു ചൂടായ പാനിലേക്ക് കഴുകി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കിയ 2 മാങ്ങ ചേർത്ത് 1/2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് വേവിക്കാനായിട്ട് വെക്കാം. നന്നായി വേവാനായിട്ടൊന്ന് മൂടി വെക്കാം. തൊട്ടടുത്തുള്ള മറ്റൊരടുപ്പിൽ ശർക്കര പാനി ഉണ്ടാക്കാനായി ഒരു പാത്രത്തിലേക്ക് 250 ഗ്രാം ശർക്കര 1 ഗ്ലാസ് വെള്ളം ഒഴിച്ച് മെൽറ്റ് ചെയ്യാനായിട്ട് വെക്കാം. ശർക്കര ഇവിടെ നന്നായി മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. തീ ഓഫ് ചെയ്ത് തണുക്കാനായി വെക്കാം. ഇനി നമ്മുടെ മാങ്ങ എന്തായി നോക്കാം. മാങ്ങ കുറച്ചുകൂടി വേവാനുണ്ട്. ഇനി തുറന്ന് വെച്ച് വേവിക്കാം. മാങ്ങ നന്നായി വെന്തിട്ടുണ്ട്. തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഉണ്ണിയപ്പത്തിൻ്റെ മാവ് ഉണ്ടാക്കാനായി ഒരു വലിയ പാത്രത്തിലേക്ക് 1 കപ്പ് വറുത്ത അരിപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മൈദപ്പൊടി, കുറച്ച് ചെറിയ ജീരകം, ഒരു നുള്ളുപ്പ്, അരച്ചെടുത്ത മാങ്ങയും ശർക്കരപ്പാനിയും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശർക്കരപ്പാനി ഒഴിക്കുന്നതിന് മുമ്പേ ഒന്ന് അരച്ചെടുക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ അഴുക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. നന്നായി മിക്സിയിലേക്ക് ഒരു 4-5 ഏലക്കായ നന്നായി പൊടിച്ചതും ചേർത്ത് കൊടുത്ത് 4-5 മണിക്കൂർ മൂടി വെച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യും 3 ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്തും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ചൂടായ ചട്ടിയിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ കുറേശ്ശെയായി ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറേശ്ശെ മാവ് ഒഴിച്ചു കൊടുക്കാം. കുറേ ആയി ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോഴാണ് വീട്ടിൻ്റെ അടുത്തുള്ള സെയിൻതാത്ത 2 മാങ്ങ കൊണ്ട് തന്നു. അപ്പോൾ പിന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഒരു സൈഡ് വെന്തിട്ടുണ്ട്. അതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നല്ലോണം ശ്രദ്ധിക്കണം, കരിഞ്ഞു പോവാൻ ചാൻസ് കൂടുതലാണ്. ആദ്യം ഇത് നന്നാവുമോ എന്ന് എനിക്ക് നല്ല സംശയം ഉണ്ടായിനി. പക്ഷേ ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല സോഫ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ടായിനി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉണ്ണിയപ്പം നന്നായി വെന്തിട്ടുണ്ട്. ഇത് ഓരോന്നായിട്ട് പാത്രത്തിലേക്ക് മാറ്റാം. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിരിക്കുന്നു. ഇത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. താങ്ക്സ് ഫോർ വാച്ചിങ്.